ഗൈസ് നമ്മുടെ ചൂണ്ട അളിയനെ എറിഞ്ഞിട്ട് ആകാശത്തേക്ക് പോയിരിക്കുകയാണ്. ഇനിയിപ്പോ വയറൊക്കെ റിസ്കി ആയിട്ടുള്ള മീനെ കിട്ടുന്ന ഒരു സ്പോട്ടിലോട്ടാണ് പോകുന്നത്. ഹേ ഗൈസ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ഫ്രണ്ട്സ് ഓൺ വീൽസ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൂത്തോട്ടയിലെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പാർക്കിന്റെ താഴ്ഭാഗത്താണ്. അതേ ഗൈസ്, നമ്മൾ ഇന്ന് കോട്ടയം ജില്ലയിലെ മുറിഞ്ഞപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്തെ പാലത്തിന്റെ അടിയിലാണ് ഞങ്ങളുള്ളത്. അപ്പൊ നമ്മള് ഫിഷിങ്ങിന് വന്നപ്പോഴത്തേക്കും നമ്മുടെ വിനോളിയന്റെ ഫാമിലി ഫുള്ള് ഉണ്ടെന്ന്. എന്നതേ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ തന്നെ ചേട്ടന് ഒരേ നിർത്തുണ്ടോ, എടാ ഫിഷിംഗ് അല്ലേ ഞാനൊന്ന് വന്നേക്കാം. ഫാമിലി നമുക്ക് കട്ട സപ്പോർട്ടാണ് ഗൈസ്, കട്ട സപ്പോർട്ടാണ്. നിങ്ങളെ പോലെ തന്നെയാണ് നമുക്ക് നമ്മുടെ ഫാമിലി സപ്പോർട്ട് ചെയ്യുന്നത്. അത് മാത്രമല്ല, കാറിന്ന് ഇറങ്ങിയപ്പോ തന്നെ അവരാദ്യം നേരെ അങ്ങ് വിട്ട് ഓൾറെഡി ചൂണ്ടയിട്ട് തുടങ്ങി. ഞങ്ങൾക്ക് ഇനി പോണം, ഞങ്ങളിത് കത്രിക എടുക്കാനായിട്ട് പോകണാണ്. അതെ അതെ, അപ്പൊ നമുക്ക് നേരെ അങ്ങനെ വിട്ടാലോ. അപ്പൊ ഇത് കുറച്ച് നമ്മുടെ പാലത്തിന്റെ അടിപൊളിയാണ് ഗൈസ്. ഇത് നോക്കിയ മുകളിലൊക്കെ പാലാണ്. നമ്മുടെ പാലാരോട്ടം പാലൊക്കെ ആണെങ്കിൽ നമുക്ക് പേടിയാണ് അടിപൊളി പോകാൻ. പക്ഷെ ഇത് നമ്മുടെ പൂത്തോട്ടം മുറിഞ്ഞ പാലാണ്, പുതിയ പാലാണ്, തൊട്ടിപ്പുറത്ത് കാണാണ്. പിന്നെ അത് മാത്രമല്ലല്ലോ, ഇത് നോക്കി കക്ക നോക്കി എന്തോരം കക്ക വരട്ടെ. അപ്പൊ ഇവിടെ കക്ക നല്ലോണം 10 കൊല്ലത്തെ കക്കയുടെ തോടുണ്ട് ഇവിടെ. അപ്പൊ നമ്മൾ കുറച്ച് റിസ്കി ആയിട്ടുള്ള കുറച്ചും കൂടി മീനെ കിട്ടുന്ന ഒരു സ്പോട്ടിലോട്ടാണ് പോകുന്നത്. അല്ലാളിയാ, ഇത് അവിടെ ഒരു ലൈറ്റ് ഹൗസ് ഉണ്ട്. ഇല്ല, ലൈറ്റ് ഹൗസ് ആണാന്ന് ചോദിച്ചൊരു ഡൗട്ടാണ് കളിയാ. കോഴിയുടെ വേസ്റ്റ് ഒക്കെ കിടക്കണ താമരപ്പൂ പോലെ. ചേട്ടനും ചേച്ചിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അവരെല്ലാം അടിപൊളിയായിട്ട് മീൻ പിടിച്ചോണ്ടിരിക്കുക. എന്തെങ്കിലും കിട്ടിയതാണ് തോന്നണേ. അത് ചേച്ചിയൊക്കെ ബാഗൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത് മീനെ കൊണ്ടുപോകാനായിട്ട്. ടാസ്ക് ആയിട്ടുള്ള റോഡല്ല, വഴിയാണ് കേസ്. കണ്ടോ, കല്ലാണ്. പാലത്തിന്റെ തൊട്ടടിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. കണ്ടോ, എങ്ങാനും ഒടിഞ്ഞു വീണ തീർന്നു. നമ്മൾ എന്തിനാ ചാച്ചു കൂടെ വന്നേക്കണേ? ചേച്ചി, ഈ ബാഗ് എന്തിനാ മീനെ കൊണ്ടുപോകാനാ? ചേട്ടൻ ഇവിടെ സയന്റിഫിക് ആയിട്ടുള്ള റിസർച്ചിലാണ്. ചേട്ടാ, ഇന്നൊരു 10 കിലോ നമ്മൾ കൊണ്ടുപോയില്ല ഇവിടെ നിന്ന്. മൈൻഡാണോ? ചുന് വേണ്ടി ചൂണ്ട സെറ്റ് ചെയ്തോണ്ടിരിക്കുക. സ്പെഷ്യൽ ചൂണ്ട. ഇവിടെ ഒരു തെറിയേക്കുന്ന രംഗമാണ് കൈസ് കാണുന്നത്. ഇവിടെ മൊത്തം ടങ്കീസാ. ഇതാണ് ഞങ്ങളുടെ ചൂണ്ട കൈസ്. ഈ ഒരു ബിയർ ബോട്ടിൽ ഉണ്ടോ, ഇതാണ് ഞങ്ങളുടെ ചൂണ്ട. ചേട്ടാ, ഈ ഏറ് ചൂണ്ടയും ഇപ്പോഴത്തെ മോഡേൺ ചൂണ്ടയും തമ്മിൽ എന്താണ് വ്യത്യാസം? ഏറ് ചൂണ്ടെന്ന് പറയുന്നത് നമ്മള് എന്താ പറയാ, മറ്റേത് നമ്മൾ തന്നെ എറിയണം. എന്നാലും മറ്റേത് നമ്മുടെ ഹൈടെക് ആണ്, നമുക്ക് നാച്ചുറൽ ആയിട്ട്. ചേട്ടൻ ഇതിന് മുന്നേ എറിഞ്ഞിട്ട് വല്ലതും കിട്ടിയിട്ടുണ്ടോ? പിന്നെ ഞാൻ മധുരാനൊക്കെ പിടിച്ചിട്ടുണ്ട്. ആണല്ലേ? എത്ര കിലോ? നമ്മൾ തൂക്കി നോക്കിയില്ല. നമ്മളൊന്നും തൂക്കി നോക്കിയില്ല. നമ്മള് തൂക്കി നോക്കിയില്ല. അല്ല ചേട്ടാ, ഈ ബിയർ ബോട്ടിൽ ഇടണേ അത് എന്താ അറിയില്ല, ഞങ്ങളുടെ അവിടെ നാട്ടുകാരൊക്കെ ഭയങ്കര വെള്ളോടിയാണ്. രക്ഷയില്ല. 2 ബിയർ ബോട്ടിൽ ഉണ്ടെന്നായിരുന്നു. ആ ബിയർ ബോട്ടിലാണ് ഇപ്പൊ നമ്മൾ എയറുണ്ട് സെറ്റ് ചെയ്യാൻ പോകണം. അപ്പൊ അതിന് മുന്നേ നമ്മളത് കൊളുത്തങ്ങ് റെഡിയാക്കണം. ചേട്ടാ ശാസ്ത്രീയമായിട്ട് കെട്ടണം. പുതിയ ടങ്കീസ് ഒന്ന് മേടിച്ചു. പക്ഷെ ആ ടങ്കീസ് മൊത്തം കെട്ടായിട്ട് ചേച്ചി ബാക്കിൽ റെഡി ആയിക്കൊണ്ടിരിക്കുക. ജീവിതം തന്നെ ഒരു കെട്ടായിക്കൊണ്ടിരിക്കുക. ഇതാണ് നമ്മൾ തീറ്റയായിട്ട് യൂസ് ചെയ്യുന്നത്. എന്താണ് ഇത്? കോഴി വിശല്ലടാ. കോഴിയുടെ ആമാശം. ഞങ്ങളിന്ന് തീറ്റ ഇട്ടിട്ട് മീന്റെ വയറ് വീർപ്പിക്കുന്ന തോന്നുന്നുണ്ട്. മീനൊന്ന് ആഘോഷിക്കട്ടെ. അടുത്ത നമ്മുടെ അളിയന്റെ ടേൺ ആണ്. പ്രേതകല. എടാ, ആകാശത്തേക്കല്ലേ എറിയേണ്ടത്, ആകാശത്തേക്കല്ലേ എറിയേണ്ടത്. നമ്മുടെ ചൂണ്ട കുടുങ്ങി ഗൈസ്. നമ്മുടെ ചൂണ്ട അളിയനെ എറിഞ്ഞിട്ട് ആകാശത്തേക്ക് പോയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ കമ്പി കാണല്ല, ടങ്കീസ് കാണാൻ പറ്റുന്നുണ്ടോന്ന് എനിക്കറിയില്ല. മുകളിലേക്കാണ് പോയേക്കുന്നത്. എടാ, കടലല്ലേ ഇത് കായല. ഞാൻ മോട്ടിവേഷൻ കൊടുത്താ. നിങ്ങൾ എന്തായാലും എന്താ മുകളിലേക്ക് നോക്കിക്കുന്നേ? അതന്നെ സാധാരണ ലൈൻ കമ്പിയിലാണ് ഇവിടെ പെട്ട് പോണത്. മീനൊന്ന് കാണിച്ചു തരോ? അതൊരു ഇത് വെട്ടിയതാടാ, വാള വെട്ടിയതാ. ഇവിടെ വാള നമ്മള് കഷ്ടപ്പെട്ട് ചൂണ്ടിടും. ചൂണ്ടിട്ട് മതി ഒരാള് ബാക്കിനെ കാണിച്ചു കൊടുത്ത് അവിടുന്ന് കുത്തിയെടുക്കുക. അവരെ കല്ലും കുത്തി എടുത്തിട്ട് ആ കല്ലാണ് ഇവന് ഇട്ടോണ്ടിരിക്കുന്നത്. മീൻ വരും, രക്ഷോട്ട് കൊടുക്കും. പിന്നെ മീൻ വരും, രക്ഷോട്ട് കൊടുക്കും. ക്യാമറ ചേച്ചി റെഡിയാവാണ്. ചേച്ചി മീൻ കൊത്തുന്നുണ്ടോ? അതെ, അടിപൊളി. 2 പേരുടെ ഒരുമിച്ച്
ചൂണ്ടിട്ടോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ പെട്ടെന്ന് നമ്മുടെ അടുത്തേക്ക് ഒരാൾ വന്നു. എന്താണ് പേര്? സേതുകൃഷ്ണൻ. അപ്പൊ സേതുകൃഷ്ണൻ നമ്മുടെ ചാനൽ കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്, യൂട്യൂബ് ചാനലിൽ അല്ലേ? അവൻ പഠിച്ചോണ്ടിരിക്കുകയാണ്. അവന്റെ ഓഫ്ലൈൻ ക്ലാസ് ഒക്കെ തുടങ്ങിയെന്നാണ് പറഞ്ഞത്. എങ്ങനെയുണ്ട് ഓഫ്ലൈൻ ക്ലാസ് ഒക്കെ ഇപ്പൊ? കുഴപ്പമില്ല, എല്ലാം നല്ലതായിട്ട് ഫ്രണ്ട്സിനൊക്കെ സെറ്റ് ആയല്ലേ? എടാ എങ്ങനെയുണ്ട് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ? നിന്റെ അഭിപ്രായം പറ. അടിപൊളി ചാനലാണ്, നല്ല ന്യൂ വീഡിയോസ് ആണ് ഫിഷിനെയൊക്കെ പറ്റിയിരിക്കുന്നത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. അതാണ് മൈൻഡ് അതാണ്. അപ്പൊ താങ്ക്സ് ബ്രോ. അളിയ ഒന്നും നോക്കണ്ട, ഒറ്റ പറഞ്ഞോ. നമുക്ക് ഒരു ദിവസം കടലിൽ പോയിട്ടല്ലടാ, ആദ്യം നരയൊക്കെ പുഴയെന്നെ കിട്ടുമോ? സമ്മർ അടിച്ചാൽ ഇനിയിപ്പോ വയറൊക്കെ ഒന്നുകൂടി വീട്ടിൽ നിന്ന് വന്നപ്പോ അതെ പുതിയ ടങ്കീസ് ഒക്കെ മേടിച്ചാണ്. പക്ഷെ എന്ത് ചെയ്യാൻ, ഇത് കണ്ടോ ടങ്കീസിന്റെ അവസ്ഥ ഇപ്പൊ ഇതായി പോയി. എന്റെ ചേച്ചി കുറെ നേരം നോക്കി, ചേച്ചിക്ക് പറ്റണല്ല, ഒട്ടും പറ്റാനില്ല. ചേച്ചി കിറ്റുന്നൊക്കെ അത് നോക്കി വന്നപ്പോ തന്നെ ഒരു കിൻഡല് കല്ല് ഇട്ടത് പുഴയിലോട്ട്. പാവ ഫിഷിനെ കിട്ടാത്തോണ്ട് ഫിഷിനെ അനിമി കണ്ടിന്ന് ഇരിക്കണേ. ഒന്നും അറിയാണ്ട് ഒരാളെ നിക്കണമെങ്കിൽ അവിടെ ഇപ്പൊ കിട്ടും, നാളെ കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ മീനിന്റെ ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ കുറെ നേരം മീനൊക്കെ പിടിക്കാൻ നോക്കി, ഒന്നും നടന്നില്ല. പക്ഷെ ചേട്ടന് ഇപ്പോഴും പ്രതീക്ഷയുണ്ട്. ചേട്ടൻ അവിടെ മീൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. രാത്രി 10 മണി വരെ ഇടുമെന്നാണ് ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങള് പക്ഷെ ഒരു മീനെ കണ്ടിട്ടുണ്ട് ഗൈസ്. ഞങ്ങളൊരു മീനെ കാണുകയും ചെയ്തത്. കൂരി ഇവിടെ വന്നിട്ട് ഇനി മീനില്ലെന്നാരും പറയുന്നത്. ഞങ്ങളൊരു മീനെ കണ്ടുകൊണ്ടാ ചാണിന് മുമ്പ് അതിനകത്ത് തന്നെ ഇട്ടായി. അപ്പൊ ഇന്നത്തെ ദിവസം എന്തായാലും നമുക്ക് മീനൊന്നും കിട്ടിയില്ല. പക്ഷെ നമ്മള് എല്ലാം നല്ലോണം സ്പെൻഡ് ചെയ്തല്ലേ. അപ്പോൾ അങ്ങനെയാണല്ലോ, എന്താ പറയാ, ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല. ഇന്ന് ശരിയായില്ല, അത്രേ ഉള്ളൂ. ഇപ്പോഴും ശരിയാവാറില്ല. എന്നാലും ഞങ്ങൾ ഒരു അടിപൊളി മീനെ പിടിക്കുന്ന ഒരു വീഡിയോ ഞങ്ങളുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കും ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതാണ്. അതുവരേക്കും ബൈ.